ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ഹാക്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ മസാല ടീ ആണ്. ജിഞ്ചർ ടീ എന്നും പറയാം. അതിനു മുന്നായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ എല്ലാ ആഴ്ചയും പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായ ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ, ഒരു ഏലക്ക വേണം, ഒരു 4 എണ്ണം, കറുവപ്പട്ട ഒരു ചെറിയൊരു പീസ്, പിന്നെ ഒരു 4 ഗ്രാമ്പൂ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചിയുടെ ഞാൻ 4ആയിട്ട് മുറിച്ചിട്ടിട്ട് അത് നന്നായിട്ട് ചതച്ചെടുക്കണം. ഇഞ്ചി നല്ലതുപോലെ ചതഞ്ഞ് വരണം. ഇനി നന്നായിട്ട് ചതഞ്ഞ ഇഞ്ചിയിലേക്ക് നമുക്ക് 4 ഗ്രാമ്പൂ ഇട്ട് കൊടുക്കാം, 4 ഏലക്ക, ഒരു ചെറിയ പീസ് പട്ടയും കൂടി ഇട്ടിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ചതച്ചെടുക്കാം. ഇഞ്ചിയുടെ വെള്ളത്തിൽ നന്നായിട്ട് ചതഞ്ഞ് കിട്ടും. ഇതുപോലെ നന്നായിട്ട് ചതച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ 2 കപ്പ് ചായക്ക് ഞാൻ 1 കപ്പ് വെള്ളവും 1 കപ്പ് പാലുമാണ് ഒഴിക്കാൻ പോകുന്നത്. ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് ഈ ചതച്ച് മിക്സർ ഇട്ട് കൊടുക്കാം. ഈ മിക്സർ വെള്ളത്തിൽ കിടന്ന് തിളച്ച് അതിൻ്റെ മണവും എസൻസൊക്കെ ഈ വെള്ളത്തിലോട്ട് നന്നായിട്ട് ഇറങ്ങും. അപ്പോൾ നമുക്ക് നല്ല മണം വരും. ആ സമയത്ത് നമുക്ക് 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം. തേയിലപ്പൊടി ഇട്ട് നന്നായിട്ട് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്കും തിളച്ച് കഴിഞ്ഞാൽ തീ കുറച്ചിട്ട് നമുക്കതിലേക്ക് 1 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നും കൂടെ നന്നായിട്ട് തിളപ്പിക്കണം. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ചായ അരിച്ചെടുക്കാം. അപ്പോൾ ഒരു ഉഗ്രൻ മസാല ടീ തയ്യാറാണ്. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ സാധാരണ ചായ പോലെയല്ല, ഒരു ഇഞ്ചിയുടെയും മസാലയുടെയൊക്കെ നല്ല ടേസ്റ്റുള്ള നല്ലൊരു അടിപൊളി ചായയാണിത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ വേണം. മറ്റൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച കാണുന്നവരെ നന്ദി, നമസ്കാരം.